മഴക്കാലമാണ്. അപ്പോൾ ഫംഗസിൻ്റെ ആക്രമണം വളരെ കൂടുന്ന ഒരു സമയമാണ് ഈ മഴക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ ഫംഗിസൈഡ് നമ്മൾ ഈ കെമിക്കൽ ഫംഗിസൈഡാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള ഒരു സാധനം വെച്ചിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു ഫംഗിസൈഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ അശ്മി സുൽത്താന, വെൽക്കം ടു സുലൂസ് ഡയറീസ്. ഈ ഐറ്റം എന്ന് പറയുന്നത് നല്ലൊരു ആൻറ്റി ഫംഗലും അതുപോലെ തന്നെ ഒരു ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയുള്ള നമ്മൾ വീട്ടിലെടുത്ത് കളയുന്ന ഒരു സാധനം വെച്ചിട്ടാണ് നമ്മളിന്ന് ഈ ഒരു പൗഡർ ഉണ്ടാക്കുന്നത്. ഇത്രയും വേസ്റ്റായിട്ട് നമ്മൾ കളയുന്ന ഒരു ഐറ്റം വെച്ചിട്ടാണ്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടി വിചാരിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിൽ ചെറിയ ബെൽ ബട്ടണിൽ ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വീഡിയോസ് വരുമ്പോഴൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് പ്ലാന്റ്സ് ഫെർട്ടിലൈസേഴ്സ് ഒക്കെ ആവശ്യമുള്ളവർക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഫെൻലോപ്സിൻ്റെ ഫ്ലവേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ സീഡ്ലിങ്സിൻ്റെ പുതിയ അപ്ഡേഷൻസ് ഒക്കെ നമ്മുടെ വാട്സപ്പ് കാറ്റലോഗിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെക്ക് ചെയ്താൽ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്കെല്ലാം ഓൺലൈൻ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും കൂടി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അതിലും അപ്ഡേഷൻസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു ആൻറ്റി ഫംഗൽ പൗഡർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ പണ്ട് കാലത്തൊക്കെ വീട്ടിലുള്ളവർ മഴക്കാലം ആകുമ്പോൾ ഇപ്പോൾ കറിവേപ്പിന് പച്ചക്കറികൾക്കൊക്കെ ചാരം ഉപയോഗിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ചാരം നമ്മൾ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പെയ്ത് തോന്നി നിൽക്കുമ്പോൾ ചാരം കൊണ്ടുവന്ന് ഇതിൻ്റെ ചുവട്ടിലും ഇലകളിലും ഒക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് ഇത് ഒരു ടോക്സിക് ആയിട്ടുള്ള ഐറ്റത്തിനെയൊക്കെ തടയാനും അതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻസിനെയും ബാക്ടീരിയൽ ഇൻഫെക്ഷൻസിനെയും തടയാനായിട്ട് വളരെ നല്ല രീതിയിൽ ആക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ ചാരമൊക്കെ കൊണ്ടിട്ട് കഴിയുമ്പോൾ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇപ്പോൾ കറിവേപ്പാവട്ടെ അതുപോലെ വെജിറ്റബിൾസ് ഒക്കെ നല്ല രീതിയിൽ ഇൻഫെക്ഷനൊക്കെ മാറി പുതിയ തളിരെല്ലകളും ഒക്കെ വരാനായിട്ട് വരുന്നതൊക്കെ കണ്ടിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഓർക്കിഡുകൾക്കായാലും. ഇത് ഈ പൗഡർ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ വളരെ എഫക്റ്റീവായിട്ട്. ഇപ്പോൾ നമ്മളിന്ന് ഫംഗിസൈഡിന് പകരമായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ വീട്ടിൽ നമ്മൾ കത്തിച്ചിട്ട് ആക്കി വരുന്ന നമ്മുടെ കരിയുടെ പീസുകളുണ്ടല്ലോ, കരിയുടെ പീസ് അല്ലെങ്കിൽ ചാരം. അപ്പോൾ ഇങ്ങനെ കരിയുടെ പീസായിട്ട് എടുത്ത് സൂക്ഷിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇത് പൊടിച്ചിട്ട് നമുക്ക് പ്ലാന്റുകൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് എങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് ഡീറ്റെയിലായിട്ട് വീഡിയോയിൽ കാണാം. ഈ പ്രായമുള്ളവരൊക്കെ ഓർക്കിഡ് വളർത്തുന്ന വീടുകളുണ്ട്. അപ്പം അവരൊക്കെ പണ്ട് മുതലേ ഈ ചാർക്കോൾ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ കെമിക്കൽ സാഫ് അതുപോലെ ഇൻഡോഫില് കോണ്ടാഫൊക്കെ പോലെയുള്ള സാധനങ്ങൾ വളരെ എഫക്റ്റീവാണ്. പക്ഷേ നമുക്കത് കുറച്ച് ദോഷകരമാണ്, കാരണം കെമിക്കലായതുകൊണ്ട്. അപ്പോൾ നല്ല പ്രശ്നമുള്ള സമയത്ത് അത് ഉപയോഗിക്കേണ്ടി വരും. പക്ഷേ ചാർക്കോൾ പൗഡർ നമുക്ക് ചെറിയ ചെറിയ ഇപ്പോൾ പോട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കും ഒക്കെയാണെങ്കിൽ ചാർക്കോൾ പൗഡറിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ റിസൾട്ട് നിങ്ങൾക്ക് ഒരു വട്ടം ചെയ്ത് നോക്കി അറിയാൻ പറ്റും. ഒരു കവറിങ് പോലെ ഒത്തിരി കാലം നിൽക്കും. ഇപ്പോൾ ട്യൂബർ എടുക്കുന്ന സമയത്ത് ട്യൂബർ കട്ട് ചെയ്യുമ്പോൾ ട്യൂബറിൽ ജസ്റ്റ് പേസ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ വേര് കട്ട് ചെയ്യുമ്പോൾ, തണ്ട് കട്ട് ചെയ്യുമ്പോഴൊക്കെ ഈ പേസ്റ്റ് നമുക്ക് ജസ്റ്റ് ബ്രഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ പോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓർക്കിഡുകളിൽ കരി ഉപയോഗിക്കും. അപ്പോൾ അതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് തന്നെ ഈ ഇൻഫെക്ഷനെ തടയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർക്കോൾ ഉപയോഗിക്കുന്നത്. അപ്പം ചാർക്കോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ വരത്തില്ല. അപ്പം നമ്മൾ മഴയത്തൊക്കെ വെക്കുന്ന പ്ലാന്റ് ആണെങ്കിൽ ചാർക്കോൾ നല്ല രീതിയിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇൻഫെക്ഷൻ കുറയ്ക്കുകയും ഈ മണ്ടജീലൊക്കെ ഉണ്ടാവാതിരിക്കാനും ഒക്കെ ചുവട്ടിൽ ധാരാളം ഈ ചാർക്കോൾ ഇടുന്നത്, കഷ്ണങ്ങൾ ഇടുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ ചെറിയ ഇൻഡോർ പ്ലാന്റ്സിന് അഡീനിയത്തിനൊക്കെ ഈ ചെറിയ പൗഡർ ഫോമിൽ ഇടാറുണ്ട്, ചെറിയ ചെറിയ ക്രിസ്റ്റൽ പോലെ. അപ്പോൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് ഇതിന് നല്ല രീതിയിൽ നീർവാഴ്ച ഉണ്ടാവും, നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകാനും നമ്മുടെ പ്ലാന്റ്സിന് ആവശ്യമായിട്ടുള്ള സൂക്ഷ്മജീവികളെ അതിനകത്ത് നിലനിർത്താനും ഈ ചാർക്കോൾ പൗഡറിന് കഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്ന സമയത്ത് പ്ലാന്റ് നല്ല രീതിയിൽ ഗ്രോ ആവുന്നതും അതുപോലെ തന്നെ അസുഖങ്ങളൊക്കെ മാറിക്കിട്ടുന്നതും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഇതുപോലെ പാക്കറ്റുകളിൽ ചെറിയ ചാർക്കോളിൻ്റെ ചിപ്സ് പോലെയുള്ളതുണ്ട്. അപ്പോൾ സാധാരണ വലിയ കരി ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് വേണമെങ്കിൽ അതിൽ പാറകളിലൊക്കെ ഉരച്ചിട്ട് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഞങ്ങൾ സാധാരണ ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത് ഇതുപോലുള്ള പൗഡറിലാണ്, അഡീനിയത്തിൻ്റെ മിക്സിനും അതുപോലെ ഹോയ പോട്ടി മിക്സിൽ അതുപോലെ ഇൻഡോറിൻ്റെ പല പോട്ടി മിക്സുകൾക്കും ഞാൻ ഇതുപോലത്തെ ചെറിയ ചാർക്കോളിൻ്റെ പൗഡർ പോലത്തെ, അതായത് ചെറിയ ചിപ്സ് പോലുള്ള ഇത് ഉപയോഗിക്കാറുണ്ട്. നല്ല റിസൾട്ടാണ് കേട്ടോ. കാരണം നന്നായിട്ട് നീർവാർച്ച ഉണ്ടാവും, അത് നല്ല വായു സഞ്ചാരം ഉണ്ടാവും. ഇപ്പോൾ ജുവൽ ഓർക്കിഡ് പോട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസിൽ ഈ ചിപ്സ് ഇടുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇതേ സാധനം എടുത്തിട്ട് ഞാൻ
വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഒരു ചെറിയ പഴയ മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ നല്ല പൗഡർ ഫോമിൽ കിട്ടും. വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ചെറിയ എന്തെങ്കിലും എടുത്തിട്ടൊന്ന് ജസ്റ്റ് നമ്മുടെ ചെറിയ കല്ലൊക്കെ ഉണ്ടല്ലോ അതിലിടിക്കാം. ഇടിച്ചിട്ട് ആ പൗഡർ ജസ്റ്റ് ഒന്ന് വെള്ളം ചാലിച്ച് പേസ്റ്റാക്കി എപ്പോഴും വെച്ചിരുന്നാൽ അതിങ്ങനെ ജസ്റ്റ് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഇച്ചിരി എടുത്തിട്ട് ഒന്ന് പൗഡറാക്കിയിട്ട് എടുക്കാവേ. അതിനായിട്ട് ഒരു കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, ഞാനൊന്ന് പൗഡറാക്കുവാണേ. ജസ്റ്റ് നമുക്കൊന്ന് പൊടിച്ചെടുക്കാവേ. ഇനി നമുക്ക് ഈ ചാർക്കോൾ പൗഡർ ജസ്റ്റ് വെള്ളം ഒന്ന് കുറച്ച് ചാലിച്ചിട്ട് നമുക്ക് പേസ്റ്റാക്കി എടുക്കാവേ. ഓക്കെ, ഇനി ഈ പേസ്റ്റിനെ നമുക്ക് ഈ മുറിവുള്ള ഭാഗത്ത് എവിടെ വേണമെങ്കിലും ഇതുപോലെ പേസ്റ്റായിട്ട് പുരട്ടി കൊടുക്കാം. ഇപ്പോൾ ഫെനലോപ്സിസ് ആവട്ടെ, ഏത് പ്ലാന്റ് ആവട്ടെ, അപ്പോൾ അതിൻ്റെ ലീഫുകളിൽ യെല്ലോയിഷ് ആയിട്ട് വരിക, അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തിട്ട് സാഫ് പുരട്ടുന്നതിന് പകരമായിട്ട് നമുക്ക് ഈ ചാർക്കോളിൻ്റെ പൗഡർ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് പുരട്ടി കൊടുക്കുക. പിന്നെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന തണ്ടുകൾ കട്ട് ചെയ്യുന്ന സമയത്ത് സാഫ് നമ്മളെവിടെയൊക്കെ ഉപയോഗിക്കുന്നു, സംഗീതശരികൾ എവിടെയൊക്കെ ഉപയോഗിക്കുന്നു, അവിടെയെല്ലാം നമുക്ക് ചാർക്കോളിൻ്റെ ഈ പേസ്റ്റ് യൂസ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഫെനലോപ്സിസ് ഒക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ പോട്ട് ചെയ്യുക റീപോട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഫംഗിസൈഡിൻ്റെ പൗഡർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം മഴക്കാലവും കൂടി ആയതുകൊണ്ട് എന്തായാലും ഫംഗിസൈഡ് വളരെ നല്ല രീതിയിൽ യൂസ് ചെയ്യേണ്ട ഒരു സമയമാണ്. അപ്പോൾ റീപോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെറിയ വേരുകളും തണ്ടുകളും ഇലകളൊക്കെ കട്ട് ചെയ്യുന്ന സ്ഥലത്ത് പേസ്റ്റ് ചെയ്യാനായിട്ട് ഈ ചാർക്കോൾ പൗഡർ വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് റിസൾട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ചെയ്തു നോക്കാവുന്നതും വീട്ടിൽ നമുക്കൊരു പൈസ പോലും ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്നതുമാണ്. അപ്പോൾ വീട്ടിലിനി അടുപ്പ് കത്തിക്കാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്റ്റോറിൽ ഇത് അവൈലബിൾ ആണ്. ഈ പൗഡർ നമുക്ക് ചെറിയ ചിപ്സ് പോലെയുള്ള പീസുകളായിട്ട് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഐറ്റം ഡെലിവറി ചെയ്യുന്നതായിരിക്കും. ഇതാണ് ജസ്റ്റ് നിങ്ങൾ സ്പ്രെഡ് ഒന്ന് പൊടിക്കുക, നമ്മൾ വീഡിയോയിൽ കാണിച്ച പോലെ പൊടിച്ചിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നു, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മടി വിചാരിക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.